ആദ്യമായിട്ട് നമ്മളൊരു കുപ്പി എടുക്കണം. എന്നിട്ട് അതിന് വൈറ്റ് കളർ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ 2 കോട്ട് വൈറ്റ് കളർ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പിക്ചർ എടുക്കണം. ഇതുപോലെ എടുത്ത് ട്രേസ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു മരം കൂടെ ഇതുപോലെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡ് കളറും ക്രിംസൺ റെഡും റോസും എടുക്കുക. അപ്പോൾ എന്നിട്ട് ഞാൻ കുറച്ച് ഇയർ ബഡുകൾ ഇതുപോലെ കൂട്ടി കെട്ടി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ മുക്കി, ഇപ്പം ഞാൻ ഫസ്റ്റ് റോസ് കളറാണ് ഇതുപോലെ മുക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്താൽ ശരിയായില്ലെങ്കിൽ അടുത്ത റെഡ് കൊടുക്കും. രണ്ടും കൂടെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഏതാണ് ബെറ്റർ എന്ന് നോക്കി ചെയ്യും. അടുത്ത റെഡാണ് ട്രൈ ചെയ്ത് നോക്കണേ. റെഡ് ചെയ്തപ്പോൾ എനിക്ക് അത്ര ഇത് തോന്നിയില്ല. അതുകൊണ്ട് ഞാനെനിക്ക് റോസ് തന്നെയാണ് കൊടുത്തത്. പിന്നെ ഞാൻ ബോട്ടിലിൻ്റെ ടോപ്പിലായിട്ട് ലൈറ്റ് റോസിൽ കുറച്ച് വൈറ്റ് മിക്സ് ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ കല്യാണ ലെറ്ററോ അല്ലെങ്കിൽ ഇതുപോലെ ലവ് ഷേപ്പ് ഇതുപോലെ അതുള്ള എടുക്കണം. എന്നിട്ട് നമ്മൾ അതവിടെ ഇങ്ങനെ വച്ചിട്ട് നമ്മൾ ബ്രഷ് എടുത്ത് റെഡ് കളർ മുക്കി ഇതുപോലെ കളർ അടിച്ചെടുക്കുക. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ലവ് ഷേപ്പ് തന്നെ കിട്ടും. അഥവാ കിട്ടിയില്ലെങ്കിൽ ബ്രഷ് വെച്ചൊന്ന് ഔട്ട്ലൈൻ ക്ലിയർ ആക്കി കൊടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ഇത്തിരി ഡിസ്റ്റൻസ് വിട്ട് ഒരു ലവും കൂടെ ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞങ്ങൾ പുതിയതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.